പ്രിയ തൃശൂരിൽ ഇത്തവണ സുരേഷ് ഗോപി 3 ലക്ഷത്തിന് അടുത്ത് 2,93,000 പരം വോട്ട് പിടിച്ചിട്ടും ഏതാണ്ട് വലിയ ഭൂരിപക്ഷത്തിൽ ആ മണ്ഡലത്തിൽ വിജയിക്കാൻ ടി എൻ പ്രതാപന് കഴിഞ്ഞു. ഏതൊക്കെ മണ്ഡലങ്ങളിലാണ് വലിയ മുൻതൂക്കം യു ഡി എഫിന് നേടിയത്? തൃശൂർ നിയമസഭാ മണ്ഡലത്തിൽ തുടക്കത്തിൽ സുരേഷ് ഗോപി ഒന്നാമതെത്തിയിരുന്നു, പക്ഷേ ആ ലീഡ് പിന്നീട് നിലനിർത്താൻ കഴിഞ്ഞിരുന്നു. പി ജി ശബരിമല പ്രധാന ചർച്ചാ വിഷയമാക്കിയുള്ള ബി ജെ പിയുടെ പ്രചാരണ തന്ത്രം ഫലം കണ്ടു എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. കാരണം വലിയ തരത്തിലുള്ള മുന്നേറ്റമാണ് ബി ജെ പി മണ്ഡലത്തിൽ ഉണ്ടാക്കിയത്, പക്ഷേ അത് വിജയത്തിലെത്തിക്കാൻ കഴിഞ്ഞില്ല. പക്ഷേ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ 2,05,000 വോട്ടും കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ 1,02,000 വോട്ടിനെയും താരതമ്യം ചെയ്യുമ്പോൾ വലിയ തരത്തിലുള്ള മുന്നേറ്റം ബി ജെ പിക്ക് ഉണ്ടാക്കി. ബി ജെ പി 3 ലക്ഷത്തിനടുത്ത് വോട്ടാണ് ബി ജെ പി മണ്ഡലത്തിൽ നേടിയത് എന്നത് ശ്രദ്ധേയമാണ്. ഹിന്ദു വോട്ടുകളുടെ ഏകീകരണം തന്നെയാണ് ബി ജെ പിക്ക് ഇത്രയധികം വോട്ട് നേടാൻ സഹായകമാകുക എന്ന് തന്നെയാണ് വിലയിരുത്തലുള്ളത്. എന്തായാലും പുതുക്കാട്, നാട്ടിക, തൃശൂർ മണ്ഡലങ്ങളിൽ വോട്ടെണ്ണലിൻ്റെ പല ഘട്ടങ്ങളിലും ബി ജെ പി ഇരു മുന്നണികൾക്കും വലിയ തരത്തിലുള്ള ചങ്കിടിപ്പുണ്ടാക്കി. തൃശൂർ മണ്ഡലത്തിൽ പലപ്പോഴും 1-ാം സ്ഥാനത്തെത്തുന്ന കാഴ്ചയും ഉണ്ടായി. എന്നാൽ ഏറ്റവും ഒടുവിലായി എത്തിയപ്പോൾ തൃശൂരിൻ്റെ ടി എൻ പ്രതാപൻ തന്നെയാണ് 7 മണ്ഡലങ്ങളിലും വിജയിച്ചത്. ഒരുപക്ഷേ എൽ ഡി എഫ് പോലും പ്രതീക്ഷിക്കാത്ത, യു ഡി എഫ് പോലും പ്രതീക്ഷിക്കാത്ത ഒരു വിജയമാണ് ടി എൻ പ്രതാപൻ നേടിയത്. മണ്ഡലത്തിൻ്റെ ചരിത്രത്തിൽ ഏറ്റവും വലിയ ഭൂരിപക്ഷം, 93,000-ൽ അധികം വോട്ടാണ് ടി എൻ പ്രതാപൻ നേടിയത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് വിജയിച്ചത് 38,000 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലാണെങ്കിൽ ഇത്തവണ അത് 93,000 കടന്നിരിക്കുന്നു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ അപേക്ഷിച്ച് യു ഡി എഫിന് 65,000 വോട്ടിൻ്റെ വർധന ഉണ്ടായി. എന്നാൽ എൽ ഡി എഫിനാകട്ടെ 68,000 വോട്ട് കുറയുന്ന ഒരു കാഴ്ചയുമാണ് കണ്ടത്. പുതുക്കാടാണ് ഏറ്റവും കൂടുതൽ എൽ ഡി എഫ് പ്രതീക്ഷയർപ്പിച്ചത്. എന്നാൽ ഇവിടെ വ്യക്തമായൊരു മുന്നേറ്റം ടി എൻ പ്രതാപൻ നടത്തി. ഗുരുവായൂർ മണ്ഡലത്തിലാണ് ഏറ്റവും കൂടുതൽ വോട്ടുകൾ നേടാനും കഴിഞ്ഞത്. ഹിന്ദു വോട്ടുകൾ, അതായത് എൽ ഡി എഫിൻ്റെയും യു ഡി എഫിൻ്റെയും വോട്ടുകൾ വലിയ തരത്തിൽ ബി ജെ പിക്ക് പോയി സുരേഷ് ഗോപി പിടിച്ചു. എങ്കിൽ പോലും ന്യൂനപക്ഷ വോട്ടുകളുടെ ഏകീകരണം സഹായകമായത് യു ഡി എഫിനാണ്. മണലൂരും ഒല്ലൂരും ഗുരുവായൂരുമൊക്കെ ഇതിൻ്റെ ഒരു പ്രതിഫലനം തന്നെയാണ് കണ്ടത്. പി ജി